ഞാൻ സജീഷ് ഗോവിന്ദൻ. സ്റ്റിയറിംഗ് കൺട്രോൾ കറക്റ്റായിട്ട് മനസ്സിലാവാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വ്ളോഗ്. ഈ വണ്ടി നിങ്ങൾ നോക്കുക. ഇപ്പോൾ പിന്നെ ടയറ് സ്ട്രെയിറ്റ് ആയിട്ടാണ് ഉള്ളത് അല്ലേ, അത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ സ്റ്റിയറിംഗ് കൺട്രോളിനെ പറ്റിയിട്ടുള്ള നിരവധി വീഡിയോകൾ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്, എങ്കിലും പലർക്കും പല ഡൗട്ടാണ്. പിന്നെ കറക്റ്റായിട്ട് മനസ്സിലാവുന്നില്ല, സ്റ്റിയറിംഗ് തിരിക്കുമ്പോൾ ടയർ എങ്ങനെയാണ് തിരിയുന്നതെന്ന് മനസ്സിലാവുന്നില്ല, ഇങ്ങനെ ഒരുപാട് ആളുകൾ പറഞ്ഞിട്ടുണ്ട്. അതായത് നിങ്ങളുടെ കമൻറ്റിലൂടെ എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റി. അപ്പോൾ ഞാൻ പല വീഡിയോസിലും പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഡ്രൈവിംഗ് പഠിക്കുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് വണ്ടിയിൽ നിന്നൊന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് വണ്ടിയെ ശ്രദ്ധിക്കണം. അപ്പോൾ ഇങ്ങനെ ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചില ആളുകൾ ചോദിക്കുന്ന, അതൊരു നാണക്കേടല്ലേ, നമ്മൾ വണ്ടി പഠിക്കുന്ന സമയത്ത് വണ്ടിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയിട്ട് എന്തിനാണ് നോക്കുന്നത് എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഞാനത് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഒരു കോൺഫിഡൻസ് കൂടുന്നത് നിങ്ങൾക്ക് കാണാം, നിങ്ങളുടെ ആത്മവിശ്വാസം കൂടും. നിങ്ങൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് വെച്ചിട്ട് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് നോക്കുക, എങ്ങനെയുണ്ട് പിന്നെ വണ്ടിയുടെ കണ്ടീഷൻ, എങ്ങനെയാണ് ഇപ്പോൾ വണ്ടി പിന്നെ റോഡിൽ നിൽക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ ഉദ്ദേശിച്ച രീതിയിൽ തന്നെയാണോ വണ്ടി പിന്നെ നിന്നിട്ടുള്ളത്, അത്ര സ്പേസിൽ തന്നെയാണോ വണ്ടി നിൽക്കുന്നുള്ളത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ കൂടുതൽ മനസ്സിലാവും. ഇപ്പോൾ ഈ വണ്ടി ഇവിടെ നിർത്തിയിട്ടിരിക്കുന്നത് എനിക്ക് കാണാം. അപ്പോൾ എൻ്റെ മനസ്സിലൊരു ഐഡിയ വന്നു, ഇങ്ങനെയാണ് വണ്ടി നിർത്തിയിട്ടിരിക്കുന്നത്, ഇത്ര സ്പേസിലാണ് വണ്ടി ഉള്ളത്. ഇനി ഞാൻ വണ്ടിയുടെ അകത്ത് കയറിയിട്ട് പിന്നെ ശ്രദ്ധിക്കുന്നു, പിന്നെ അങ്ങനെ തന്നെയാണോ എനിക്ക് ഫീൽ ചെയ്യുന്നത് എന്ന്. അങ്ങനെയാണ് നിങ്ങൾ എപ്പോഴും ചെയ്യേണ്ടത്. നമ്മൾ വണ്ടിയുടെ അകത്ത് കയറിയിട്ട് കൂടെ ഒന്ന് ശ്രദ്ധിക്കുക, പിന്നെ എന്നിട്ട് പുറത്തേക്കൊക്കെ ഒന്ന് നോക്കുക, ഇത്ര സ്പേസിലാണ് വണ്ടി നിർത്തിയിട്ടിരിക്കുന്നത്, അതെനിക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടോ എന്നൊക്കെ നിങ്ങൾ നോക്കുക. ഇനി ഞാൻ പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്റ്റിയറിംഗ് കൺട്രോളിൻ്റെ കേസാണ്. ഇപ്പോൾ പിന്നെ വണ്ടി ഓഫിലാണുള്ളത്, ഓഫിലുള്ള സമയത്ത് സ്റ്റിയറിംഗ് തിരിക്കാൻ വേണ്ടിയിട്ട് കഴിയില്ല, പവർ സ്റ്റിയറിംഗ് ആണ് വണ്ടിക്കുള്ളത്. നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുക, വണ്ടി സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ സ്റ്റിയറിംഗ് ഒന്ന് തിരിച്ച് നോക്കുക. ഞാനിപ്പോൾ ഇതാ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. ഇപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തു, ഇനി നമ്മൾ സ്റ്റിയറിംഗ് തിരിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇപ്പോൾ നിങ്ങൾ എംബ്ലം നോക്കുക, എംബ്ലം കറക്റ്റായിട്ട് ഇവിടെ നിങ്ങൾക്ക് കാണാം, അതിന് താഴെ ഹോണിൻ്റെ സിമ്പിളും കൂടെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇനി ഞാൻ സ്റ്റിയറിംഗ് ഫുള്ളായിട്ട് വലത് സൈഡിലേക്ക് തിരിക്കാനാണ് പോകുന്നത്. ഇപ്പോൾ ഞാൻ ഒരു റൗണ്ട് തിരിച്ചു, എംബ്ലം കറക്റ്റായിട്ടുണ്ട്. ഒരു റൗണ്ട് തിരിച്ച സമയത്ത് എംബ്ലം കറക്റ്റായിട്ടുണ്ട്. പിന്നെ ഹോണിൻ്റെ സിമ്പിൾ നിങ്ങൾക്ക് താഴെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കഴിയും. ഇനി ഞാൻ കുറച്ചുകൂടി സ്റ്റിയറിംഗ് തിരിക്കാൻ വേണ്ടി പോവുകയാണ്. ഇതാ ഇത്ര സ്റ്റിയറിംഗ് തിരിച്ചു. ഇപ്പോൾ സ്റ്റിയറിംഗ് ലോക്കായിട്ടുണ്ട്. ഇത്ര മാത്രമേ നമുക്ക് സ്റ്റിയറിംഗ് തിരിക്കാൻ വേണ്ടിയിട്ട് കഴിയുകയുള്ളൂ. ഇപ്പോൾ സ്റ്റിയറിംഗ് മാക്സിമം ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് മാക്സിമം ലെവൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം, ഇത്രമാത്രമേ സ്റ്റിയറിംഗ് തിരിക്കാൻ പറ്റുമെന്ന്. ഞാൻ ഇനി പഴയ പൊസിഷനിലേക്ക് കൊണ്ടുവരികയാണ്. ഇത് ഇത്ര തിരിച്ചു. വീണ്ടും ഒരു റൗണ്ട് കൂടെ തിരിക്കുമ്പോൾ സ്റ്റിയറിംഗ് സ്റ്റഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ടയറ് സ്റ്റഡി ആയിട്ടുണ്ടാവും, സ്റ്റിയറിംഗ് നോർമൽ പൊസിഷനിലേക്ക് വന്നു. അതേപോലെ തന്നെ ടയർ ഇപ്പോൾ സ്റ്റഡി ആയിട്ടുണ്ടാവും. ഇപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, ടയറ് സ്റ്റഡി ആയിട്ടുണ്ടോയെന്ന്. അത് ഞാൻ നിങ്ങൾക്ക് പിന്നെ പുറത്തിറങ്ങിയിട്ട് കാണിച്ചു തരാം, പിന്നെ ടയറ് സ്റ്റഡി ആയിട്ടുണ്ടോയെന്ന്. സ്റ്റിയറിംഗ് നമ്മൾ നോർമൽ പൊസിഷനിലേക്ക് വെച്ചു, എന്നിട്ട് നമുക്കൊന്ന് നോക്കാം ടയറിൻ്റെ പൊസിഷൻ എങ്ങനെയാണ് ഇപ്പോൾ നോക്കാം. നിങ്ങൾ നോക്കുക, പിന്നെ ടയർ ഇപ്പോൾ എങ്ങനെയുള്ളതെന്ന്. ടയർ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെയാണ് ഉള്ളത്, അത് നിങ്ങൾക്ക് ഡൗട്ടൊന്നുമില്ലല്ലോ. ഇനി പിന്നെ ഞാൻ അകത്തേക്ക് കയറിയിട്ട് സ്റ്റിയറിംഗ് തിരിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എങ്ങോട്ട് തിരിക്കുന്നു? സ്റ്റിയറിംഗ് ഒരു റൗണ്ട് വലത് സൈഡിലേക്കാണ് തിരിക്കാൻ വേണ്ടി പോകുന്നത്. ഇപ്പോൾ എംബ്ലം കറക്റ്റായിട്ടുണ്ട്, ഹോണിൻ്റെ സിമ്പിൾ താഴെയാണ് ഉള്ളത്. ഞാൻ ഒരു റൗണ്ട് ഇപ്പോൾ സ്റ്റിയറിംഗ് വലത് സൈഡിലേക്ക് തിരിച്ചു, അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഇപ്പോൾ ടയറിൻ്റെ പൊസിഷൻ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. റൈറ്റ് സൈഡിലെ ടയർ നിങ്ങൾ നോക്കുക, എങ്ങനെയാണുള്ളത് നോക്കുക. കണ്ടില്ലേ, ഇത്ര തിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു റൗണ്ട് സ്റ്റിയറിംഗ് ഫുള്ളായിട്ട് വലത് സൈഡിലേക്ക് തിരിച്ച സമയത്ത് ടയർ വലത് സൈഡിലേക്ക് ഇത്ര തിരിഞ്ഞിട്ടുണ്ട്. ഇത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം, നിങ്ങളുടെ മനസ്സിലൊരു ഐഡിയ വേണം. റൈറ്റ് സൈഡിലെ ടയറാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഇനി പിന്നെ ലെഫ്റ്റ് സൈഡിലെ ടയർ നമുക്ക് നോക്കാം, എത്ര തിരിഞ്ഞിട്ടുണ്ട് എന്ന്. അപ്പോൾ സ്റ്റിയറിംഗ് ഒരു റൗണ്ട് വലത് സൈഡിലേക്ക് തിരിച്ച സമയത്ത് പിന്നെ ലെഫ്റ്റ് സൈഡിലുള്ള ടയർ നിങ്ങൾ നോക്കുക, ഇത്ര തിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് തിരിയുക. അപ്പോൾ ഇത് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക, പിന്നെ എത്രത്തോളം ടയറ് തിരിയുന്നുണ്ട് എന്ന്. അപ്പോൾ ഇത് ക്ലിയർ ആയില്ലേ? നിങ്ങൾ നോക്കി വെക്കുക എത്ര തിരിഞ്ഞിട്ടുണ്ട് എന്ന്. ഇനി നമ്മൾ പിന്നെ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ വണ്ടിയുടെ സ്റ്റിയറിംഗ് ഫുള്ളായിട്ട് തിരിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. നേരത്തെ നമ്മൾ ഒരു റൗണ്ടാണ് തിരിച്ചിരുന്നത്, ഇനി അത് വലത് സൈഡിലേക്ക് ഫുള്ളായിട്ട് തിരിച്ച് ലോക്ക് ചെയ്യുന്നു. നോക്കുക നിങ്ങൾ, ഞാനിപ്പോൾ സ്റ്റിയറിംഗ് തിരിക്കാൻ വേണ്ടി പോവുകയാണ്. ഇപ്പോൾ ഫുള്ളായിട്ട് വലത് സൈഡിലേക്ക് തിരിക്കുന്നു, മാക്സിമം ആക്കുന്നു.
കണ്ടില്ലേ, ഇപ്പോൾ സ്റ്റിയറിംഗ് മാക്സിമം ആയി. ഇനി നമുക്ക് തിരിക്കാൻ വേണ്ടിയിട്ട് കഴിയില്ല, വലത് സൈഡിലേക്ക് നമ്മൾ മാക്സിമം തിരിച്ച് വെച്ചു. ഇനി പിന്നെ ടയർ നോക്കുക, എത്രത്തോളം തിരിഞ്ഞിട്ടുണ്ട് നോക്കുക. ഇപ്പോൾ വലത് സൈഡിലേക്ക് മാക്സിമം തിരിഞ്ഞ സമയത്ത് ടയറിൻ്റെ പൊസിഷൻ ഇങ്ങനെയാണ്, ഇത്ര മാത്രമേ തിരിയുകയുള്ളൂ. ചില ആളുകൾക്കൊരു സംശയമുണ്ട്, പിന്നെ സ്റ്റിയറിംഗ് ഫുള്ളായിട്ട് വലത് സൈഡിലേക്ക് തിരിച്ചു കഴിഞ്ഞാൽ ടയർ ഫുള്ളായിട്ട് ഇങ്ങോട്ടേക്ക് തിരിയും, ഈ സൈഡിലേക്ക് ഇങ്ങനെ തിരിഞ്ഞു വരുന്നൊക്കെ ചിലവർക്കൊരു ഡൗട്ടുണ്ട്. അപ്പോൾ അത്ര തിരിയില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക, ഇത്രയാണ് തിരിയുക. അപ്പോൾ മാക്സിമം തിരിയുന്നത് ഇത്രയാണ്. അപ്പോൾ ടയറിൻ്റെ പൊസിഷൻ നോക്കിയിട്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം പിന്നെ എത്ര സ്റ്റിയറിംഗ് തിരിഞ്ഞിട്ടുണ്ട് എന്ന്. ഇപ്പോൾ ഫുള്ളായിട്ട് സ്റ്റിയറിംഗ് വലത് സൈഡിലേക്ക് തിരിച്ച സമയത്താണ് ടയർ ഇങ്ങനെ കാണുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നത്. ഇതിപ്പോൾ റൈറ്റ് സൈഡിലെ ടയറാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇനി പിന്നെ ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലെ ടയർ കൂടി നിങ്ങൾ നോക്കിയിട്ട് മനസ്സിലാക്കണം. നോക്കുക, നിങ്ങൾ ലെഫ്റ്റ് സൈഡ് ടയർ എത്ര തിരിഞ്ഞിട്ടുണ്ട് നോക്കുക. കണ്ടില്ലേ, ഇതാ ഇത്ര തിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്റ്റിയറിംഗ് ഫുള്ളായിട്ട് വലത് സൈഡിലേക്ക് തിരിച്ച സമയത്താണ് ഇങ്ങനെ കാണുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ മനസ്സിലാക്കി വെക്കണം, നിങ്ങളെ മനസ്സിലൊരു ഐഡിയ ഉണ്ടായിരിക്കണം. ഞാൻ ഫുള്ള് സ്റ്റിയറിംഗ് വലത് സൈഡിലേക്ക് തിരിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയാണ് ടയറ് തിരിയുക, അല്ലെങ്കിൽ ഇത്രയാണ് ടയറ് തിരിയുക. ഇത് നിങ്ങളെ മനസ്സിൽ ഒരു ഐഡിയ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡ്രൈവിങ് വളരെ ഈസി ആയിരിക്കും പിന്നീട്. അപ്പോൾ ഇത് ക്ലിയർ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഞാനിപ്പോൾ സ്റ്റിയറിംഗ് വലത് സൈഡിലേക്ക് തിരിച്ചിട്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഇത് തന്നെ നിങ്ങൾക്ക് ഇടത് സൈഡിലേക്ക് തിരിച്ചിട്ടും ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ വണ്ടിയിൽ നിങ്ങൾ ചെക്ക് ചെയ്യുക, എത്രത്തോളം ടയർ തിരിയുന്നുണ്ട് നോക്കുക. നോക്കിയിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. ഞാനിപ്പോൾ എൻ്റെ വണ്ടിയിലാണ് കാണിച്ചു തന്നത്. ഇനി മറ്റൊരു കാര്യം നിങ്ങളോട് പറയാനുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ വണ്ടി മൂവ് ചെയ്യാതെ ഇവിടെ വെച്ചിരിക്കുകയാണ്. ആ ഒരു സമയത്ത് നമ്മളിങ്ങനെ സ്റ്റിയറിംഗ് തിരിച്ചു കഴിഞ്ഞാൽ ടയറിന് തേയ്മാനം കൂടുകയില്ലേ എന്നിപ്പോൾ ചില ആൾക്ക് സംശയം ഉണ്ടാവും. അത് കറക്റ്റാണ്. നമ്മൾ വണ്ടി മൂവ് ചെയ്യാത്ത സമയത്ത് സ്റ്റിയറിംഗ് തിരിച്ചു കഴിഞ്ഞാൽ ടയറിന് തേയ്മാനം കൂടും. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ടയറും റോഡും തമ്മിലുള്ള പിന്നെ ഒരു ഗ്രിപ്പുണ്ട്. ഇപ്പോൾ ഒരു പോയിന്റിൽ ടയർ ടച്ച് ചെയ്തിരിക്കുകയാണ് ഗ്രൗണ്ടിലേക്ക്, അല്ലേ? ആ ഒരു സമയത്ത് നമ്മൾ ടയർ അനക്കാതെ വെച്ചിട്ട് അവിടെ നിന്ന് അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും തിരിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും എന്ത് പറ്റും, പിന്നെ ടയറിന് തേയ്മാനം ഉണ്ടാവും. അപ്പോൾ വണ്ടി മൂവ് ചെയ്യുന്ന സമയത്താണ് നമ്മൾ തിരിക്കുന്നതെങ്കിൽ അത്ര തേയ്മാനം ഉണ്ടാവുകയില്ല. അതിന് പകരം വണ്ടി മൂവ് ചെയ്യാത്ത സമയത്ത് നമ്മൾ പിന്നെ സ്റ്റിയറിംഗ് തിരിച്ചു കഴിഞ്ഞാൽ ടയറിന് തേയ്മാനം കുറച്ച് കൂടും. അപ്പോൾ ചില സ്ഥലത്ത് നമുക്കിത് തിരിക്കേണ്ടി വരും. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ കഞ്ചസ്റ്റഡ് ആയ ഒരു സ്ഥലത്ത് നിന്ന് വണ്ടി തിരിക്കണം, ആ ഒരു സമയത്ത് നമുക്ക് ഇങ്ങനെ തിരിച്ചേ മതിയാവും, വേറെ ഓപ്ഷൻ അവിടെ ഉണ്ടാവുകയില്ല. ആ ഒരു സമയത്ത് നമ്മൾ വണ്ടി നിർത്തിയിട്ടിട്ട് അവിടെ നിന്ന് തിരിക്കേണ്ട ഒരവസ്ഥ വരും. എന്നാൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു സ്പേസിൽ നിന്ന് വണ്ടി തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കഴിയുകയുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള സ്പേസിൽ നമ്മൾ വണ്ടി നിർത്തിയ സ്ഥലത്ത് നിന്ന് തന്നെ തിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ സ്റ്റിയറിംഗ് മാക്സിമം തിരിച്ചിട്ട് മാത്രമേ നമുക്ക് മുന്നോട്ടേക്കും പുറകോട്ടേക്കും ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് കഴിയുകയുള്ളൂ. അപ്പോൾ പിന്നെ ആ ഒരു സംശയം പല ആളുകളും ചോദിച്ചിരുന്നു, പിന്നെ ഇതിന് മുന്നേ അതിൻ്റെ കാരണം എന്താണെന്ന്. അതിൻ്റെ കാരണം ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുകൂടി നിങ്ങൾ മനസ്സിലാക്കുക, ഇങ്ങനൊരു കാര്യം കൂടി ഉണ്ട്. നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തിരിച്ചിട്ട് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. സ്ഥിരമായിട്ട് ഇങ്ങനെ തിരിക്കുമ്പോഴാണ് ഞാൻ പറഞ്ഞത് ടയറിൻ്റെ തേയ്മാനം കൂടും. അപ്പോൾ ആവശ്യമുള്ള സ്ഥലത്ത് നിങ്ങളിങ്ങനെ തിരിക്കുക, അല്ലാത്ത സമയത്ത് വണ്ടി മൂവ് ചെയ്യുമ്പോൾ മാത്രം സ്റ്റിയറിംഗ് തിരിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഇതൊരു നല്ല പ്രാക്ടീസാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. ഇതിന് തിരിക്കാം. ഇതിപ്പോൾ ഞാൻ നിങ്ങളോട് തിരിക്കാൻ പറഞ്ഞ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, ജസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്, നിങ്ങളെ പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനങ്ങനെ പറഞ്ഞത്. അപ്പോൾ അത് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ ഞാൻ പിന്നെ സ്റ്റിയറിംഗ് സ്റ്റഡി ആക്കുവാൻ പോവുകയാണ്. എപ്പോഴും നമ്മൾ പിന്നെ വണ്ടി ഓൺ ചെയ്തിട്ട് ഇത് നോക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഇപ്പോൾ ഇതാ പിന്നെ ഞാൻ ഇത്ര തിരിച്ചു, വീണ്ടും ഇതാ ഇത്ര തിരിച്ചു. ഇപ്പോൾ ടയർ സ്റ്റഡി ആയിട്ടുണ്ട്. ഞാൻ സ്റ്റിയറിംഗ് പിന്നെ ഞാൻ കറക്റ്റാക്കി നോർമൽ പൊസിഷനിലേക്ക് വന്നു. ടയർ ഇപ്പോൾ സ്റ്റഡി ആയിട്ടുണ്ടാവും. ഞാനിപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ടയർ സ്റ്റഡി ആയിട്ടുണ്ട്, നമുക്ക് നോക്കാം. കണ്ടില്ലേ, ഇപ്പോൾ ടയർ സ്റ്റഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് മനസ്സിലാക്കിയിട്ട് പിന്നെ നിങ്ങളൊന്ന് ഡ്രൈവ് ചെയ്ത് നോക്കൂ. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ കുറച്ചും കൂടി എളുപ്പമായിട്ട് തോന്നും. ഇപ്പോൾ രണ്ട് ടയറും സ്റ്റഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ പിന്നെ ഒരുപാട് ആളുകൾ ഇതിനെപ്പറ്റി ഇങ്ങനെ സംശയം ചോദിച്ചിരുന്നു, ഞങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുന്നില്ല, സ്റ്റിയറിംഗ് തിരിക്കുമ്പോൾ ടയർ എത്രയാണ് തിരിയുന്നതെന്ന് മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ പിന്നെ നിങ്ങൾ ഇത് ഒരു പ്രാവശ്യം നോക്കുക, പിന്നെ നിങ്ങളുടെ വണ്ടിയിൽ നിങ്ങൾ ചെക്ക് ചെയ്യുക, ചെക്ക് ചെയ്തിട്ട് നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾക്ക് വളരെ ഈസി ആയിരിക്കും ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്തായാലും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു വ്ളോഗിൽ കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ സജീഷ് ഗോവിന്ദൻ. താങ്ക് യു.